ഈശോ മെസ്സിയായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഒരു കുഞ്ഞു പ്രയറോടെ നമുക്ക് ഈ ക്ലാസ് ആരംഭിക്കാം. സ്നേഹനിധിയായ ഈശോയെ ഞങ്ങളെ അങ്ങയുടെ കാര്യങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ അധ്യാപകരെയും മാതാപിതാക്കളെയും കൂട്ടുകാരെയും ഞങ്ങളായിരിക്കുന്ന ഓരോ സാഹചര്യത്തെയും അങ്ങയുടെ കാര്യങ്ങളിൽ സമർപ്പിക്കുന്നു. അങ്ങ് ഞങ്ങളെ സംരക്ഷിക്കുന്നതിനായി, അങ്ങ് ഞങ്ങളെ വഴി നടത്തുന്നതിനായി അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? വീണ്ടും ഒരാഴ്ച കൂടെ കടന്നുപോയല്ലേ. നമ്മൾ പുതിയൊരു പാഠം ആരംഭിച്ചു, അതിനുശേഷം രണ്ടാമത്തെ സെഷനിൽ ഇന്ന് കയറും. എന്നാൽ നമുക്ക് നമ്മുടെ 10 കൽപ്പനകൾ ഒന്നുകൂടെ പറഞ്ഞു നോക്കണ്ടേ? നമ്മൾ ഓരോ ഞായറാഴ്ചയും അത് വീണ്ടും വീണ്ടും പറഞ്ഞു പഠിക്കണ്ടേ? ജീവിതത്തിൽ മൊത്തം ജീവിതം മുഴുവനും നമ്മുടെ കൂടെ നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ടതല്ലേ? നമുക്കൊന്ന് പറഞ്ഞു നോക്കാം. ഏതാണ് ആദ്യ കൽപ്പന? നിന്റെ ദൈവമായ പിതാവ് ഞാനാകുന്നു, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാവരുത്. രണ്ടാമത്തേത്, ദൈവത്തിന്റെ തിരുനാമം വൃഥാ പ്രയോഗിക്കരുത്. കർത്താവിന്റെ ദിനം പരിശുദ്ധമായി ആചരിക്കണം. മാതാപിതാക്കളെ ബഹുമാനിക്കണം. കൊല്ലരുത്, വ്യഭിചാരം ചെയ്യരുത്, മോഷ്ടിക്കരുത്, കള്ളസാക്ഷി പറയരുത്, അന്യന്റെ ഭാര്യയെ മോഹിക്കരുത്, അന്യന്റെ വസ്തുക്കൾ മോഹിക്കരുത്. ഇവ നിങ്ങൾ എല്ലാം പഠിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആദ്യത്തെ 3 കൽപ്പനകൾ ദൈവ മനുഷ്യ ബന്ധത്തെയും ബാക്കിയുള്ള കൽപ്പനകൾ മനുഷ്യ മനുഷ്യ ബന്ധത്തെയും സൂചിപ്പിക്കുന്നു. ഇത്രയും നമ്മൾ നേരത്തെ പഠിച്ച കാര്യം തന്നെ ഒന്നുകൂടെ പറഞ്ഞു നോക്കുന്നതാണ്. ഇനി 10 കൽപ്പനകളെ രണ്ടായി സംഗ്രഹിച്ചിട്ടില്ലേ? ഏതൊക്കെയാത്? എല്ലാറ്റിനുപരിയായി ദൈവത്തെ സ്നേഹിക്കുക, നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക. ഇതും നമ്മൾ പഠിച്ചതാണ്. ഇനി യോഹന്നാൻ അപ്പോസ്തലൻ ഈ കൽപ്പനകളെല്ലാം രണ്ടായി സംഗ്രഹിച്ചു എന്ന് നമ്മൾ പഠിച്ചു. ഏതൊക്കെയാ സംഗ്രഹണം? എങ്ങനെയാ സംഗ്രഹിച്ചത്? യോഹന്നാൻ അപ്പോസ്തലൻ ഈ കൽപ്പനകളെല്ലാം ഒറ്റ വാക്കിൽ ഒതുക്കിയെന്ന് നമ്മൾ പഠിച്ചു. ഏതാ വാക്ക്? സ്നേഹം. അതെ, സ്നേഹം എന്ന ഒറ്റ വാക്കിൽ യോഹന്നാൻ അപ്പോസ്തലൻ ഈ എല്ലാ കൽപ്പനകളെയും ഒതുക്കിയിരിക്കുന്നു. നമുക്ക് നമ്മുടെ പാഠത്തിലോട്ട് പോവാം. കഴിഞ്ഞ ആഴ്ച നമ്മൾ എന്തൊക്കെയാ പഠിച്ചത്? എങ്ങനെ കുടുംബം വന്നു എന്ന് പഠിച്ചു, കുടുംബം ആരാ സൃഷ്ടിച്ചു എന്ന് പഠിച്ചു. ആദ്യ കുടുംബം ആദത്തിന്റെയും ഹവ്വയുടെയും കുടുംബത്തെ നമ്മൾ നമ്മളൊന്ന് പഠിച്ചു. അതിനുശേഷം നമ്മൾ മാതാപിതാക്കൾ എന്താണെന്ന് പഠിച്ചു. അതിൽ മക്കൾ എന്താണെന്ന് നമ്മൾ പഠിച്ചു ഇല്ലേ? നമുക്കിന്ന് രണ്ടാമത്തെ സെക്ഷനിലോട്ട് പോവാം. നമുക്ക് വേണ്ടി നമ്മുടെ മാതാപിതാക്കൾ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. നമുക്ക് വേണ്ടി നമ്മുടെ മാതാപിതാക്കൾ എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്ന് നമുക്കും തിരിഞ്ഞു നോക്കാം. നമുക്ക് ജന്മം നൽകി നമ്മളെ പരിരക്ഷിക്കുന്നു ഇല്ലേ? ശരിയല്ലേ? നമ്മുടെ മാതാപിതാക്കൾ നമ്മളെ ജനിക്കാൻ അനുവദിച്ചു. എത്രയോ കുഞ്ഞുങ്ങൾ ജനിക്കാതെ പോകുന്നു. നിങ്ങൾ അബോർഷൻ എന്നൊക്കെ കേട്ടിട്ടില്ലേ? കുഞ്ഞ് പുറത്തു വരുന്നതിന് മുമ്പ് എത്രയോ മാതാപിതാക്കൾ, ദുഷ്ടരായ മാതാപിതാക്കൾ തങ്ങളുടെ കുഞ്ഞിനെ കൊന്നു കളയുന്നു. നമ്മുടെ അച്ഛനും അമ്മയും ഒരിക്കലും അങ്ങനെ ചിന്തിച്ചില്ലല്ലോ. നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. കാരണം നമ്മുടെ മാതാപിതാക്കൾ നമ്മളെ ജീവിക്കാൻ അനുവദിക്കുകയും അവർക്കാവുന്ന രീതിയിൽ നമ്മെ ശുശ്രൂഷിക്കുകയും നമ്മളെ പരിപാലിക്കുകയും ചെയ്യുന്നു. ശരിയല്ലേ? 2, നമ്മളെ സ്നേഹിക്കുകയും ശുശ്രൂഷിക്കുകയും ചെയ്യുന്നു. നമ്മുടെ മാതാപിതാക്കൾക്ക് നമ്മോട് നല്ല സ്നേഹമല്ലേ? നമ്മളൊരു കാര്യം ചോദിച്ചാലോ, അല്ലെങ്കിൽ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ നമുക്ക് ശരിക്കും ആവശ്യമുള്ളതാണെന്ന് അവർ കാണുമ്പോൾ അവരാൽ പറ്റുന്ന രീതിയിൽ അവർ നമുക്ക് സാധിച്ചു തരാറില്ലേ? ഇല്ലേ? നമ്മൾ വിഷമിച്ചിരിക്കുമ്പോൾ, നമ്മൾ എന്തെങ്കിലും ഒരു അസുഖം വന്നോ ഒരു പനി വന്നോ നമ്മൾ വിഷമിച്ചിരിക്കുമ്പോൾ അവരുടെ സ്നേഹം, അവരുടെ ശുശ്രൂഷ അവരെ കാണിക്കത്തില്ലേ? നമുക്ക് ആഹാരം എടുത്തു തരുന്നു, നമുക്ക് മരുന്നെടുത്തു തരുന്നു, നമ്മുടെ കൂടെ ഇരുന്ന് നമ്മൾ ഉറങ്ങുന്നു എന്നൊക്കെ അവർ ഉറപ്പുവരുത്തുന്നു. നമ്മോട് കാണിക്കുന്ന സ്നേഹമല്ല അതൊക്കെ? അവർക്കാവുന്ന രീതിയിൽ നമുക്ക് ഒരിക്കലും മറ്റൊരാളുടെ പാരന്റ് ഇങ്ങനെയാണ്, മറ്റൊരാളുടെ മാതാവോ പിതാവോ അവരുടെ മക്കൾക്ക് ഇങ്ങനെ ചെയ്തു കൊടുക്കുന്നു, അതുകൊണ്ട് എനിക്കും ഇങ്ങനെ വേണം എന്ന് നമുക്ക് വാശി പിടിക്കാൻ പറ്റില്ലല്ലോ. കാരണം അവർക്കാവുന്ന രീതിയിൽ നമ്മുടെ മാതാപിതാക്കൾക്ക് ആവുന്ന രീതിയിൽ അവർ നമ്മളെ സംരക്ഷിക്കുന്നില്ലേ, നമ്മളെ സ്നേഹിക്കുന്നില്ലേ? 3, ദൈവപ്രീതിയിലും നന്മയിലും നമ്മെ നഴി നടത്തും. ശരിയല്ലേ? ദൈവപ്രീതി, നമ്മളെ എങ്ങനെയാണ് മാതാപിതാക്കൾ ദൈവപ്രീതിയിൽ വഴി നടത്തുന്നത്? നമ്മളെ കാറ്റിസം ക്ലാസ്സിന് വിടുന്നില്ലേ ഇല്ലേ? ഓരോ ഞായറാഴ്ചയും നമ്മളെ കുർബാനയ്ക്ക് വിടുന്നില്ലേ? ദൈവത്തെ പറ്റി പഠിക്കാൻ നമ്മളെ അനുവദിക്കുന്നില്ലേ? ദൈവത്തെ പറ്റി നമുക്ക് അവർ പറഞ്ഞു തരികയോ? അപ്പോൾ അവരെന്താ ചെയ്യുന്നത്? ദൈവനീതി അല്ലെങ്കിൽ ദൈവപ്രീതിയിൽ വളർത്തി. അപ്പോൾ അവരെന്താണ് ചെയ്യുന്നത്?
ദൈവനീതി നമ്മളെ പഠിപ്പിക്കുകയും ദൈവപ്രീതിക്ക് ഈശോയുടെ മനസ്സിനിണങ്ങിയ രീതിക്ക് നമ്മെ ജീവിക്കാൻ പഠിപ്പിക്കുകയും ചെയ്യും. ഇങ്ങനെ എല്ലാം നമ്മൾക്ക് വേണ്ടി ചെയ്യുന്ന മാതാപിതാക്കൾ, അതായത് തന്റെ ജീവിതം തന്നെ നമുക്ക് വേണ്ടി ജീവിക്കുന്ന മാതാപിതാക്കൾ, ശരിയല്ലേ? അവരെ സമ്പാദിക്കുന്നതും അവരെ അധ്വാനിക്കുന്നതും ആർക്ക് വേണ്ടിയാണ്? മക്കളായ നമുക്ക് ഓരോരുത്തർക്കും, മക്കളായ നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടിയാണ്. അവരോട് നമ്മൾ എന്താണ് തിരിച്ചു ചെയ്യേണ്ടത്? നമ്മളെ ഇത്രയും സ്നേഹിക്കുകയും നമ്മളോട് ഇത്രയും കെയർ കാണിക്കുന്ന മാതാപിതാക്കളോട് നമ്മൾ എന്താ തിരിച്ചു ചെയ്യേണ്ടത്? നമ്മൾ ദൈവത്തെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നത് പോലെ മാതാപിതാക്കളെ അനുസരിക്കുകയും ആദരിക്കുകയും വേണം. നമ്മൾ ദൈവമക്കളാണെന്ന് കഴിഞ്ഞ പാഠത്തിൽ നമ്മൾ എടുത്ത് പറഞ്ഞു. ദൈവമക്കളായ നാം ദൈവത്തെ സ്നേഹിക്കുന്നില്ലേ? ദൈവം നമ്മോട് കാണിക്കുന്നത് പോലെ നമ്മൾ ദൈവത്തെ സ്നേഹിക്കുന്നുണ്ട്, ദൈവത്തെ ആദരിക്കുന്നുണ്ട്. അതുപോലെ നാം നമ്മുടെ മാതാപിതാക്കളെ അനുസരിക്കുകയും നാം നമ്മുടെ മാതാപിതാക്കളെ ആദരിക്കുകയും വേണം. ഇതൊരു ദൈവകൽപ്പനയാണ്. ദൈവകൽപ്പന എന്നതിലുപരി കർത്താവിന്റെ മനസ്സിന് ഇഷ്ടപ്പെട്ട ഒരു ജീവിത രീതി കൂടാണ്. കാരണം പൗലോസ് അപ്പോസ്തലൻ എഫേസോസുകാർക്കായിട്ട് ലേഖനത്തിൽ പറയുന്ന ഒരു കാര്യമുണ്ട്, കുട്ടികളെ നിങ്ങൾ കർത്താവിൽ നിങ്ങളുടെ മാതാപിതാക്കളെ വിധേയപ്പെട്ട് ജീവിക്കുക. കുട്ടികളെ നിങ്ങൾ കർത്താവിൽ എന്ന പോലെ നിങ്ങളുടെ മാതാപിതാക്കളെ അനുസരിക്കുകയും അത് ന്യായയുക്തമാണ്. പൗലോസ് അപ്പോസ്തലൻ എഫേസോസുകാർക്കായിട്ട് ലേഖനം. അപ്പൊ നമ്മൾ ആലോചിക്കുക, ഇത് അവിടെ ഉള്ള ആൾക്കാർക്ക് വേണ്ടി മാത്രമാണോ? അല്ല കേട്ടോ, ലേഖനങ്ങൾ ഒരു ലെറ്റേഴ്സ് ആണ്. അതായത് എഫേസോസിലെ ഒരു സഭയ്ക്ക് വേണ്ടി പൗലോസ് അപ്പോസ്തലൻ എഴുതിയ ഒരു ലെറ്റർ ആണ്. ഒരിക്കലും അതൊരു എഫേസോസ് എന്നൊരു സ്ഥലത്ത് മാത്രമുള്ളതല്ല. കാരണം എഫേസോസുകാർക്ക് ഈ ലെറ്റർ കിട്ടി അവരത് വായിച്ചതിന് ശേഷം അടുത്തുള്ള സഭകൾക്ക് അവരത് പാസ് ചെയ്യുന്നതാണ്. അതായത് ഇന്നത്തെ കാലത്ത് പോലും ആ ലെറ്ററിന് വാല്യൂ ഉണ്ട്. പൗലോസ് അപ്പോസ്തലന്റെ ആ ലേഖനത്തിന് ഒരു വാല്യൂ ഉണ്ട്. ഇപ്പൊ പൗലോസ് അപ്പോസ്തലൻ നമ്മൾ എന്താ പറയുന്നത്? കുട്ടികളെ നിങ്ങൾ കർത്താവിൽ മാതാപിതാക്കളെ അനുസരിക്കുക, അത് ന്യായയുക്തമാണ്. നമുക്ക് വാഗ്ദാനത്തോട് തന്നിരിക്കുന്ന ഒരു കൽപ്പനയാണിത്. കാരണം അതിന്റെ ബാക്കി പറയുന്നു, നിങ്ങൾക്ക് ഭൂമിയിൽ ദീർഘായുസ് ഉണ്ടാവാനും നിങ്ങൾക്ക് നന്മ കൈവരാനുമാണ് ഇത്. പല കൽപ്പനകളുണ്ട് അല്ലെ? ഒരുപാട് കൽപ്പനകൾ കർത്താവ് അനുസരിക്കണമെന്ന് പറയുന്നു. എന്നാൽ ചില കൽപ്പനകൾ അനുസരിക്കുന്നതിലൂടെ ദൈവം നമുക്ക് ഒരു കാര്യം പ്രോമിസ് ചെയ്യും. ദൈവം നമുക്ക് ഓരോ കാര്യങ്ങൾ പ്രോമിസ് ചെയ്തു തരുന്നു, ശരിയല്ലേ? അതേപോലെ ഒരു പ്രോമിസ് ഉള്ള കൽപ്പന, അതായത് നമ്മൾ ഈ കൽപ്പന പാലിച്ചാൽ ഇതിന് പ്രതിഫലമുണ്ട് എന്ന് പറഞ്ഞ് ദൈവം പറഞ്ഞു ഉറപ്പിക്കുന്ന ഒരു കൽപ്പനയാണിത്. നമ്മൾ മാതാപിതാക്കളെ അനുസരിച്ചാൽ നിങ്ങൾക്ക് ഭൂമിയിൽ നന്മ വരും. എന്താണ് ഈ ഭൂമിയിൽ നന്മ വരുന്നത്? നമ്മളിപ്പോ കുട്ടികളാണ്, നിങ്ങൾ വളരുന്നു, നിങ്ങൾക്ക് ഒരു ജോലി കിട്ടുന്നു, ലൈഫ് സെറ്റിൽ ആവുന്നു എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ? നമുക്ക് ജോലി കിട്ടുന്നു, നമ്മൾക്കൊരു കുടുംബം ആവുന്നു, നമ്മൾ നമ്മുടെ മാതാപിതാക്കളെ നോക്കാൻ പ്രാപ്തരാകുന്നു. അങ്ങനെ നിങ്ങൾക്ക് ഭൂമിയിൽ നന്മ കൈവരാനും ദീർഘായുസ്സിൽ ജീവിക്കാൻ, ദീർഘായുസോടെ ജീവിക്കാൻ, അതായത് വാർദ്ധക്യം വരെ ജീവിക്കാൻ ഈ കൽപ്പന നമ്മളെ പ്രാപ്തരാക്കും. ഈ കൽപ്പന അനുസരിക്കുന്നതിലൂടെ ദൈവം നമ്മെ പ്രാപ്തരാക്കും. നമ്മുടെ ഈ കുടുംബത്തിന്റെ മാതൃക ഏതായിരിക്കും? തിരുക്കുടുംബമല്ലേ? ഈശോയുടെ കുടുംബമല്ലേ നമ്മുടെ മാതൃക? ഔസേപിതാവ്, ഈശോയുടെ വളർത്തച്ഛനായ ഔസേപിതാവ്, പരിശുദ്ധ കന്യാമറിയും ഈശോയെ അടക്കുന്ന കുടുംബം. നമ്മുടെ ഈശോ മാതൃക എന്ന് പറയുമ്പോൾ പലരും പറയുന്ന ഒരു കാര്യമുണ്ട്, ഈശോ ദേവാലയത്തിൽ പോയി അവരോട് തിരിച്ച് സംസാരിച്ചില്ലേ? നമുക്ക് ആ സംഭവം ഒന്ന് നോക്കാം. 12 വയസ്സിൽ ഈശോയെ ദേവാലയത്തിൽ കൊണ്ടുപോകുന്നു. ദേവാലയത്തിൽ കൊണ്ടുപോയതിനു ശേഷം തിരിച്ചു വരുന്ന വഴിക്ക് ഈശോയെ കാണാതാകും. അതായത് ഔസേപിതാവും മാതാവും രണ്ട് വഴിയിലൂടെ യാത്ര ചെയ്യുന്നു. കാരണം ജെറുസലേം ദേവാലയം രൂപീകരിച്ചിരിക്കുന്നത് അതിന്റെ ക്രമം അങ്ങനെയാണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പുറത്തു പോകാൻ രണ്ട് വഴികളാണ്. അങ്ങനെ അവർ കുറച്ചു ദിവസങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് നടക്കുന്നു. യോസേപിതാവും മാതാവും രണ്ട് വഴിയിലൂടെ നടക്കുന്നു. അതിനുശേഷം അവർ ഒരുമിച്ച് വരുമ്പോൾ അവർ നോക്കുമ്പോൾ കൂടെ ഈശോയെ കാണാനില്ല. അവർ പേടിച്ചു പോയി കാണും. കാരണം നമ്മുടെ മാതാപിതാക്കൾ തന്നെ നമ്മളെ കാണാതാകുമ്പോൾ പേടിക്കൂലേ? അതേപോലെ ഈശോയെ കാണാതായപ്പോ യോസേപിതാവും മാതാവും വളരെ ഭയപ്പെട്ട് കാണും. അവർ ഒരുമിച്ച് വന്നപ്പോഴാണ് അവരുടെ ഇടയിൽ തങ്ങളുടെ മകനില്ലാന്ന് അറിയുന്നത്. നമ്മുടെ കുടുംബങ്ങൾ ഇതേപോലെ. നമ്മുടെ കുടുംബത്തിനകത്ത് ഒരു ഇഷ്യൂ, ഒരു പ്രശ്നം നമ്മൾ കണ്ടുപിടിക്കുന്നത് ഒരു സ്നേഹക്കുറവോ അല്ലെങ്കിൽ ഒരു സംസാരത്തിലെ ഒരു പ്രശ്നമോ അല്ലെങ്കിൽ നമ്മൾ തമ്മിലുള്ള ഒരു കുഞ്ഞു ഇഷ്യൂ നമ്മൾ കണ്ടുപിടിക്കുന്നത് ഒരുമിച്ച് വരുമ്പോഴാണ്. അതേപോലെ യൗസേപിതാവും മാതാവും വന്നപ്പോ അവർ ഒരുമിച്ച് കൂടി വന്നപ്പോ ഈശോ ഇല്ല, തങ്ങളുടെ കൂടെ ഈശോ ഇല്ല എന്ന് അവർ മനസ്സിലാക്കുന്നു.
കാരണം ഔസേപിതാവ് വിചാരിക്കുന്നത് മാതാവിന്റെ കൂടെ ഈശോ ഉണ്ടെന്നാണ്. മാതാവ് വിചാരിക്കുന്നതോ ഔസേപിതാവിന്റെ കൂടെ ഈശോ ഉണ്ട്. അല്ലെങ്കിൽ അവർ ഒരുമിച്ച് വരുമ്പോ ഇല്ലാന്ന് കാണുമ്പോ അവർ ഈശോയെ അന്വേഷിച്ച് തിരിച്ച് ദേവാലയത്തിൽ എത്തുന്നു. അന്നേരം ഈശോ അവരോട് പറയുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾ എന്തിനെന്നെ അന്വേഷിക്കുന്നു, നിങ്ങൾ എന്തിനെന്നെ അന്വേഷിക്കുന്നു, എന്റെ പിതാവിന്റെ കാര്യത്തിൽ ഞാൻ വ്യാപൃതനായിരിക്കണം എന്ന് നിങ്ങൾ അറിയുന്നില്ലെന്ന് ചോദിക്കുന്നു. അപ്പൊ നമ്മൾ വിചാരിക്കും ഈശോ വികാരം വെച്ചാ പറയുക, അല്ല, ഈശോ ദൈവമായതിനാൽ ദൈവമാണ് തന്റെ പിതാവ് എന്ന് ഈശോയെ അറിയാം. അങ്ങനെ ദൈവത്തിന്റെ കാര്യം ആ ഒരു കുഞ്ഞ് ഗ്യാപ്പ് കിട്ടിയപ്പോ ഈശോ ദേവാലയത്തിൽ ഇരിക്കുകയാണ്. ദൈവമാണ് തന്റെ പിതാവ് എന്ന് ഈശോയ്ക്ക് അറിയാമെന്നതിനാൽ ഒരു കുഞ്ഞ് സമയം കിട്ടിയപ്പോൾ ഈശോ ദേവാലയത്തിൽ സ്പെൻഡ് ചെയ്യുന്നു. അതിനുശേഷം ഈശോ മാതാപിതാക്കളുടെ കൂടെ തിരിച്ചു ജെറുസലേമിൽ വന്നു, തിരിച്ചു ബത്ലഹേമിൽ വന്നു. എന്നിട്ട് ഈശോയെ പറ്റി ബൈബിൾ പറയുന്ന ഒരു കാര്യം, ഈശോ ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിന്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്നു വന്നു. ഈശോ ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിന്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്നു വന്നു. നമ്മളും ഇതേപോലെ ആയിരിക്കുക, ജ്ഞാനത്തിലും പക്വതയിലും. ജ്ഞാനം എന്ന് പറയുമ്പോ അറിവാണ് ഇല്ലേ, ദൈവകാര്യങ്ങളിലുള്ള. ഈശോ അപ്പോ തങ്ങളുടെ മാതാപിതാക്കളെ അനുസരിച്ച് ജീവിച്ചു. നമുക്ക് ഇനി അടുത്ത് നോക്കാം, നമ്മൾ ആരെയൊക്കെയാ ബഹുമാനിക്കേണ്ടത്? നമ്മുടെ അച്ഛനമ്മേനെ മാത്രമാണ്, അതോ നമ്മുടെ അപ്പശനെ മഷീനെ മാത്രമാണ്? കൽപ്പന അതാണോ പറഞ്ഞത്? അല്ല, നമ്മളെക്കാളും മുതിർന്നവരെയും വൈദികരെയും സന്യസ്ത്രയും എല്ലാം ബഹുമാനിക്കാൻ ഈ കൽപ്പന നമ്മോട് ആവശ്യപ്പെടുകയാണ്. മാതാപിതാക്കൾ എന്ന് ഒരു വാക്കിൽ ഒതുക്കിയെങ്കിലും നമ്മെ സംരക്ഷിക്കുകയും നമ്മളോട് സ്നേഹം കാണിക്കുന്ന എല്ലാവരെയും ബഹുമാനിക്കാൻ ഈ കൽപ്പന നമ്മോട് ആവശ്യപ്പെടും. നമ്മൾ എങ്ങനെയൊക്കെയാ മാതാപിതാക്കളെ ബഹുമാനിക്കുകയും അവരെ സഹായിക്കുകയും ചെയ്യുന്നത്? അല്ലെങ്കിൽ നമ്മൾ അവരോട് എന്തൊക്കെ കടമയാണ് നമ്മൾ തിരിച്ച് കാണിക്കേണ്ടത്? നമ്മൾ അവരെ ജോലിയിൽ സഹായിക്കുന്നു, അവരാഗ്രഹിക്കുന്ന രീതിയിൽ നമ്മൾ പഠിക്കുന്നു. കാരണം നമുക്ക് വേണ്ടിയല്ലേ അവരുടെ ജീവിതം അവർ സ്പെൻഡ് ചെയ്യുന്നത്. അപ്പൊ അവരാഗ്രഹിക്കുന്ന രീതിയിൽ നമ്മുടെ ജീവിതത്തെ നമ്മൾ ക്രമപ്പെടുത്തുന്നതിലൂടെ, അവരോട് സ്നേഹം കാണിക്കുന്നതിലൂടെ, അവർ പറയുന്ന ഒരു കുഞ്ഞു കാര്യവും അനുസരിക്കുന്നതിലൂടെ, അവരുടെ ഫ്രണ്ടിൽ ഒരു നല്ല മകനായി ഒരു നല്ല മകളായി ജീവിച്ച് കാണിക്കുന്നതിലൂടെയാണ് നമ്മുടെ മാതാപിതാക്കളെ സന്തോഷിപ്പിക്കേണ്ടത്. ഒരു കുടുംബം വിശുദ്ധമാവുന്നത് അങ്ങനെ. കാരണം അപ്പനും അമ്മയും മക്കളും, അച്ഛനും അമ്മയും മക്കളും തമ്മിലുള്ള സ്നേഹവും സഹനവും വഴിയാണ് ഒരു കുടുംബം വിശുദ്ധമാകുന്നത്. ശരിയല്ല, അവർ നമുക്ക് അവര് പറഞ്ഞ് ഇഷ്ടമല്ലെങ്കിൽ നമ്മൾ അത് ചെയ്യുക, അതൊരു കുഞ്ഞു സഹനമല്ലേ? അവര് നമുക്ക് വേണ്ടി ഒരുപാട് സഹിക്കുന്നില്ലേ? തങ്ങളുടെ ഇഷ്ടം മാറ്റിവെച്ചിട്ടല്ലേ പലപ്പോഴും നമുക്ക് വേണ്ടി അവർ അധ്വാനിക്കുന്നത്? അങ്ങനെ അപ്പനും അമ്മയും മക്കളും തമ്മിലുള്ള പരസ്പര സ്നേഹവും സഹനവും വഴിയാണ് ഒരു കുടുംബം വിശുദ്ധീകരിക്കപ്പെടുന്നത്. നമുക്ക് ഒന്ന് റിവൈൻഡ് ചെയ്യാം. നമ്മൾ എന്തൊക്കെയാ പഠിച്ചത്? നമ്മള് മക്കൾ എങ്ങനെ ആയിരിക്കണമെന്ന് പഠിച്ചു, മാതാപിതാക്കൾ നമുക്ക് വേണ്ടി എന്തൊക്കെയാണ് ചെയ്തു തരുന്നതെന്നും പഠിച്ചു ഇല്ലേ. നമ്മൾ ഈശോ എങ്ങനെ ആയിരുന്നു, നസ്രത്തിലെ തിരുക്കുടുംബം എങ്ങനെ ആയിരുന്നു എന്നും നമ്മൾ പഠിച്ചു. നമുക്ക് ഇന്നത്തെ സെഷൻ വൈൻഡ് അപ്പ് ചെയ്യാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ. ഇന്നൊരു അസൈൻമെന്റ് കൂടെ ഉണ്ട്, തിരുക്കുടുംബത്തെ പറ്റി ബൈബിളിൽ പറയുന്ന ആ ഒരു കഥ, 12-ാം വയസ്സിൽ ഈശോ ദേവാലയത്തിലായ കഥ. അത് നിങ്ങളൊന്ന് എഴുതി നിങ്ങളുടെ അധ്യാപകരെ അവതരിപ്പിക്കുക. നിങ്ങളൊന്ന് എഴുതി നിങ്ങളുടെ അധ്യാപകർക്ക് കൈമാറുക. ദൈവം നിങ്ങളെ സമർത്ഥം അനുഗ്രഹിക്കട്ടെ. ആമേൻ.